നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു പത്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർവിനിതം തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവം ച ശ്രീരൂപം സാഗരജാതം സഹനിരഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിം തം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതി ജയ ഗുരുദേവ് കി ജയ ഗോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. കൃഷ്ണ നമ്മളിന്ന് നല്ല 17ാമത്തെ മന്ത്രം എടുത്തത് അല്ലേ? ഓക്കെ. ഒരു ഭക്തൻ പ്രാർത്ഥിക്കുകയാണ് ശരിക്കും അല്ലേ? ആ മരണസമയത്ത് അടുക്കും തോറും ഭക്തന്റെ പ്രാർത്ഥനയാണ് നമ്മൾ ഇന്നലെ 12ാമത്തെ സ്ലൈഡ് തൊട്ടാണ്. ഹരേഷ്ണ ഭഗവാന്റെ രൂപത്തെ കാണിച്ചു തരാൻ വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കുന്ന മന്ത്രമാണത്. ബ്രഹ്മരഥത്വം പറഞ്ഞിരുന്നില്ല. ഓക്കെ, തുടർന്നോട്ട് തുടങ്ങാം. 12ാമത്തെ പറയുന്നത് അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവികൾക്കെല്ലാം വിവിധ രൂപങ്ങൾ ആകാരം കൈകൊണ്ടിട്ടുള്ള ശരീരങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് നമുക്ക് ഒരേ ശരീരങ്ങൾ കൈക്കൊള്ളുന്നത് അല്ലെ? അത് നമ്മൾ പറഞ്ഞു. ബുദ്ധിമാനായ മനുഷ്യൻ ഈ ശരീരം വൈവിധ്യത്തിലല്ല ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. അപ്പൊ എന്താണ് ബുദ്ധിമാനൻ? പണ്ഡിതൻ സമദർശന എന്ന് പറഞ്ഞ പോലെ ആ പണ്ഡിതൻ അതിന് എന്താ ഒരു ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന്റെ വൈവിധ്യത്തിലല്ല ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. അപ്പൊ ശരീരം പലതായിരിക്കാം, പക്ഷെ എന്താണ് എല്ലാവരും ഉള്ളിലും ഒരു ചൈതന്യം ഉണ്ട് അല്ലെ? ആ ഏകത്വം അതാണ് ശരിക്കും ഒരു ബുദ്ധിമാൻ, ഒരു പണ്ഡിതൻ കാണുന്നതെന്ന് പറഞ്ഞാൽ, ഒരു ഭക്തൻ കാണുന്നതെന്ന് പറയുന്നത്. ഒരു ജീവൻ പന്നിയുടെ രൂപത്തിലായാലും ശരി, ദേവന്റെ രൂപത്തിലായാലും ശരി, അതിൽ സ്ഫുരിക്കുന്ന സർവ്വശ്വരനായ ഭഗവാന്റെ അംശമായ ആത്മീയ സ്ഫുല്ലിംഗം ഒന്ന് തന്നെയാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളിലുള്ളത് പരമാത്മാ രൂപയിലെ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ അയ സ്ഫുരിക്കുന്ന ആ സ്ഫുല്ലിംഗം ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ, ഒരു അംശം മാത്രമാണ് അല്ലെ? നമുക്കറിയാതെ. അപ്പൊ അത് എല്ലാവരെയും കാണാൻ കഴിയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയാണ് ശരിക്കും ഭക്തൻ എന്ന് പറഞ്ഞു. അപ്പൊ ഈ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞത്? ഭക്തന്റെ പരിപൂർണ അവസ്ഥ എത്താണ് അല്ലെ? പരിപൂർണ അവസ്ഥയിൽ ആ ഭക്തൻ സ്വയം ശരീരം ത്യജിക്കുന്ന സമയമാണ്. അപ്പൊ ആ സമയത്ത് ആ ഭക്തന് എല്ലാവരെയും ഒരേപോലെ തന്നെ കാണാൻ കഴിയും. ആ അവസ്ഥയ്ക്ക് ഇതിൽ പറഞ്ഞു തരുന്നു. ഭക്തൻ എന്ന് പറയുന്നത് അതാണെന്ന് പറയാണ്. ഭഗവത്ഗീതയിൽ 7:19 പ്രസ്താവിച്ചനുസരിച്ച് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണനായി തീരുന്നത് വളരെ ജന്മങ്ങൾ സമാപിച്ച സംസ്കാരത്തിന് വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ്. അത് നമുക്ക് ഇതുപോലെ തന്നെ അറിയാം അല്ലെ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മനുഷ്യ ജീവിതം കിട്ടുന്നത്
വളരെ അപൂർവം എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ വളരെ ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് എന്താണ് ഇങ്ങനത്തെ ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണമായിത്തീരുന്നത്. മനുഷ്യ ജന്മം കിട്ടുന്നത് തന്നെ വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മനുഷ്യ ജന്മം കിട്ടുന്നത്. അതേപോലെ തന്നെ പരിപൂർണ എന്ന് പറയുമ്പോൾ പൂർണ്ണ ഭക്തനായിത്തീരുന്നത്. ശരിക്കും ആ ആത്മീയ ജ്ഞാനം കിട്ടുന്നത് കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ്. കുറെ ജന്മങ്ങൾ, ബഹുനാൻ ജന്മനാമൻ എന്നുള്ള ശ്ലോകം നമുക്കറിയാം അല്ലെ. കാരണം പല ജന്മങ്ങൾക്ക് ശേഷം, അത്രയും ജന്മങ്ങള് നമ്മൾ സമാർജിച്ച സംസ്കാരത്തിന്റെ വിജ്ഞാനത്തിന്റെ ഫലം. അപ്പൊ രണ്ടും വേണം. നമുക്കൊരു മനുഷ്യജന്മം തന്നെ കിട്ടുന്നത് വളരെ അപൂർവമാണ്. കൂടാതെ മനുഷ്യജന്മത്തിൽ തന്നെ ഭക്തിപരമായ മുന്നേറ്റങ്ങൾ കിട്ടുന്നത് അതിന് വലിയ പുണ്യമാണ്. അതിന് നമ്മൾ ആദ്യം പഠിക്കുമ്പോൾ നമ്മൾ 4 തരം ഭക്തന്മാരൊക്കെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. അവർ സുഹൃതികളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സുഹൃതി ആവുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. പിന്നെയാണ് ഉയർന്ന തലത്തിലുള്ള ഭക്തന്റെ തലത്തിലേക്കൊക്കെ നമുക്ക് ഉയരാൻ കഴിയണമെന്നൊക്കെ പറയുന്നത്. അതാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ഉയർന്നു വന്നിട്ടുള്ള മനുഷ്യർ തന്റെ എല്ലാ ഭഗവാനും സമർപ്പിക്കുന്നു. അപ്പൊ മനുഷ്യജന്മം കിട്ടുന്നത് തന്നെ വളരെ അപൂർവമാണ്. ആ മനുഷ്യജന്മത്തിൽ തന്നെ പരിപൂർണതാവാൻ തന്നെ വളരെ അപൂർവമാണ്. അങ്ങനെ ആ പരിപൂർണത ആയ വ്യക്തിക്ക് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണ് എല്ലാതും ഭഗവാനിൽ സമർപ്പിക്കുന്നു എന്ന് പറയുന്നത്. അവന്റെ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിൽ എത്തുന്നതിന് വാസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിൽ മാത്രമാണ്. അപ്പൊ അവന്റെ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണത എന്ന് പറയുമ്പോൾ, ഒരു വ്യക്തി പൂർണ്ണത എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ കാര്യം പറഞ്ഞാല് വാസുദേവന് അർപ്പിത ബുദ്ധി ഉണ്ടാകുന്ന അവസരം, എല്ലാതും ഭഗവാനെ അർപ്പിക്കുക എന്നുള്ള ഒരു തിരിച്ചറിവ് കിട്ടുമ്പോഴാണ് നമ്മൾ പൂർണ്ണത എന്ന് പറയുന്നത്. ഭഗവാന് എല്ലാതും ഞാൻ സമർപ്പിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കുമ്പോഴോ അപ്പോഴാണ് ആ വ്യക്തി പരിപൂർണത ആവുന്നത്, അല്ലെങ്കിൽ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിൽ എത്തുന്നത് എന്ന് പറയാണ്. ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ചുള്ള അറിവുണ്ടായിട്ടും ഒരുവന് എല്ലാ ജീവജാലം പൂർണ്ണമായതിന്റെ അനുസരങ്ങളാണെന്നും അവയ്ക്കൊരിക്കലും പൂർണ്ണതമായതിന്റെ അവസ്ഥ ലഭ്യമല്ലെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധപ്പതിക്കുന്നു. അപ്പൊ അടുത്തത് പറയുന്നത് ആത്മീയം എന്താണ്? ഭഗവാനെ പറ്റിയിട്ടുള്ള അറിവും കാര്യങ്ങളൊക്കെ കുറെ കിട്ടിയിട്ടുണ്ട്. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മത്തെ പറ്റിയിട്ടുള്ള അറിവൊക്കെ മുഴുവനും കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറെ കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കിട്ടിയിട്ടായാലും ഒരേ ജീവജാലങ്ങളിലും ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവജാലങ്ങളും ഉള്ളതെന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവനെന്താണ് വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് തന്നെ അധപ്പതിച്ചിരിക്കുന്നു. അപ്പൊ ചുരുക്കി പറയണത് ഇത്രേ ഉള്ളൂ, എല്ലാ ജീവജാലങ്ങളും നമ്മളെപ്പോലെ തന്നെയാണെന്നുള്ള ചിന്താഗതി നമുക്ക് വരണം. അതാണ് നമ്മൾ അഹിംസ എന്ന് പറയുന്നതിന്റെ മെയിൻ പോയിന്റ്. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണെന്ന് കാണുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ എത്താത്തോടത്തോളം കാലം നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് തന്നെ അധപ്പതിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഉയർന്ന പദവി എന്ന് പറയുമ്പോഴേക്കും നമ്മൾ എന്താണ് എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ കാണാനുള്ള ഒരു കഴിവ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ടായിരിക്കും. അതായത് മൃഗങ്ങളെ ആയാലും മനുഷ്യരെ ആയാലും എല്ലാവരെയും പണ്ഡിത സമദർശന, അത്രേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവിടേക്ക് എത്തുമ്പോഴാണ് പണ്ഡിതനാവുന്നത് അല്ലെങ്കിൽ ഭക്തനാവുന്നത് പറയാ. ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചവനും അധപതനം സംഭവിക്കുന്നു. അപ്പൊ ഉയർന്ന തലത്തിലേക്ക് പോയി കഴിഞ്ഞാലും അത് ബ്രഹ്മജ്യോതി എത്തിയവനും ഭൗതികമായിട്ടുള്ള അവസ്ഥത്തിലേക്ക് വരാം, അവൻ തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ട്. ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ നിന്ന് വരുന്ന ബ്രഹ്മജ്യോതി ആത്മീയ സ്ഫുല്ലിംഗം കൊണ്ട് നിറഞ്ഞതാണ്. എന്താണ് ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞ ഒന്നുകൊണ്ടും വിവരിക്കുകയാണ്. കാരണം ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ബ്രഹ്മജ്യോതി അല്ലെങ്കിൽ ആത്മീയ സ്ഫുല്ലിംഗമാണ്. ആത്മീയ സ്ഫുല്ലിംഗം കൊണ്ട് ഭഗവത് ശരീരത്തിൽ നിന്ന് വരുന്ന ബ്രഹ്മജ്യോതി ആത്മീയ സ്ഫുല്ലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. സൂര്യന്റെ പ്രകാശം വരുന്ന പോലെയാണ് ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ഈ സ്ഫുല്യങ്ങൾ പ്രത്യേകം അസ്തിത്വമുള്ള ജീവസത്തകളാണ്. അപ്പൊ എന്നാൽ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് അനന്തമായിട്ടുള്ള ജീവഗണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അതിന് പറഞ്ഞ ആ ജീവഗണങ്ങൾക്കൊക്കെ അസ്തിത്വമുണ്ട്. അതാണ് നമ്മൾ ജീവാത്മാക്കൾ എന്ന് പറഞ്ഞത്. അതിന് അസ്തിത്വമുള്ളതുമാണ്. ഈ ജീവന്മാർ ചിലപ്പോൾ ഇന്ദ്രിയ സുഖങ്ങളിൽ താല്പര്യമായിരിക്കും. അപ്പോൾ അവർക്ക് ഭൗതിക ലോകത്തിൽ ജനിക്കും, ഇന്ദ്രിയങ്ങളുടെ കൽപ്പന അനുസരിച്ച് വ്യാജ പ്രഭുക്കളായി തീരുകയും ചെയ്യപ്പ. അപ്പൊ നമ്മൾ ഈ വ്യക്തിത്വമുള്ളത് കാരണം കൊണ്ട് ചില സമയത്ത് പല ആഗ്രഹങ്ങളും നമ്മളിലേക്ക് വരാം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്താണ് ഭൗതികമായിട്ടുള്ള ലോകത്തിലേക്ക് നമ്മൾ പോരും. അപ്പൊ എന്താണ് ഭൗതിക ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടി വരും. അവിടെ ചെന്നിട്ട് വ്യാജ പ്രഭുക്കളായിട്ട് മാറാം എന്ന് പറഞ്ഞു. ഒറിജിനാലിറ്റിയുള്ള സന്തോഷമല്ല കിട്ടുന്നത്, നമുക്ക് വ്യാജം എന്നുള്ള ലേബലാണ് നമുക്ക് കിട്ടാം. ഈ മന്ത്രത്തിൽ ഒരു ജീവന്റെ തന്റെ ഭൗതിക ശരീരം ഭൗതിക പ്രാണനും ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിൽ പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു
ഈ മന്ത്രത്തിൽ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകമല്ല എൻ്റെ ലോകം എന്ന് മനസ്സിലായി, എനിക്ക് എൻ്റെ ലോകത്തിലേക്ക് തന്നെ തിരിച്ചു പോകണം എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഈ മന്ത്രത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ഭൗതിക ശരീരവും പ്രാണനും ഉപേക്ഷിച്ച് ആ പ്രപഞ്ച വായുവിനെ തിരിച്ചു കൊടുത്തേ ഞാൻ എൻ്റെ ലോകത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മന്ത്രമാണ് നമ്മൾ വായിച്ചത്. ഭക്തൻ അയാൾ തന്റെ ശരീരം ചുട്ടുചാമ്പലാകുന്നതിന് മുമ്പ് താൻ എന്തെങ്കിലും കർമ്മങ്ങളും ത്യാഗങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് അവയെല്ലാം ഭഗവാൻ സ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മന്ത്രത്തിൽ പറഞ്ഞത് നമുക്കറിയാം അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ശരീരം നശിക്കുകയാണ്, ഭസ്മമായി തീരുകയാണ്. അപ്പൊ അതിനു മുന്നേ, ഭസ്മമായി തീരുന്നതിന് മുന്നേ താൻ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്ത് നമുക്കറിയില്ല. അപ്പൊ അത് ആ കർമ്മങ്ങൾ ഭഗവാൻ സ്മരിക്കണമേ എന്ന് പറയാണ്. കാരണം എന്താണ്, താൻ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ടാണ്. ഭക്തൻ എന്ന് പറയുമ്പോ അങ്ങനത്തെ കാര്യങ്ങളെ ചെയ്യുള്ളൂ. നമ്മൾ ആ ലെവലിൽ ചിന്തിക്കണം. അപ്പൊ നമ്മളെ പോലെയല്ല അല്ലെ. അപ്പൊ അത് സ്മരിക്കണമേ എന്ന് പറയാണ്. അപ്പൊ എല്ലാതും ഭഗവാനെ പറ്റി ചിന്തിച്ചിട്ട് പറയാണ്. അതൊക്കെ അവയെല്ലാം താൻ ചെയ്തിട്ടുള്ള കർമ്മങ്ങളും ത്യാഗങ്ങളും എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ അവയെല്ലാം, അത് പ്ലസ് ആയാലും മൈനസ് ആയാലും ഒരു ഭക്തൻ അത്ര വിനീതം ലെവലിലായിരിക്കും. ഭഗവതിൽ 8:6 പറയുന്നു, യം വാപി സ്മരൻ ഭാവം തജേത് കളയവരം തം തമേവിത കൗന്ദയ തദ്ഭാവ ഭാവിത. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണോ ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം അവന് നിശ്ചയമായി അത് തന്നെ ലഭിക്കുന്നു. അപ്പൊ അതാണ് ഭഗവത് സ്മരണയോട് ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താം. അതാണ് നമ്മൾ ശരിയായ രീതിയിൽ പറഞ്ഞ ഭക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ കാരണം. അതായത് മരിക്കുന്ന ജീവിയെ, വാസനകളെ മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തുകൊണ്ടുപോകുന്നു. കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ എടുത്തുന്ന പോലെ, അത് ഭഗവത് എന്നുള്ള ശ്ലോകമാണ്. കാരണം എന്താണ്, കാറ്റ് ഗന്ധത്തെ എന്ന പോലെ നമ്മുടെ വാസനകളെ, ഞാൻ ഇന്നലെ പറഞ്ഞു അല്ലെ, സോഫ്റ്റ്വെയർ ആണ് നമ്മള്. അതെന്താണ്, അത് അടുത്ത ജന്മത്തിലേക്ക്. അപ്പൊ നമ്മളെ വാസന എന്താണ്, അതേപോലത്തുള്ള അടുത്ത ശരീരം നമുക്ക് ലഭിക്കും. ഭൗതികാഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യന് സാന്ദ്രമായ കാരണം ആത്മീയ ശരീരത്തോടുകൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിന് അവനെ തടസ്സപ്പെടുത്തുന്നു. നമ്മൾ ആത്മീയ ലോകത്തിൽ കടക്കുന്നതിന് തടസ്സമായിട്ടിരിക്കുന്ന കാരണം എന്താണ് പറഞ്ഞത്, നമ്മുടെ അഭിലാഷങ്ങളാണ്. ഭൗതിക അഭിലാഷങ്ങൾ ഉള്ളിടത്തോളം കാലം നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ കഴിയില്ല. ചുരുക്കി അതാ പറയുന്നത്. അപ്പൊ ഈ ഭൗതിക അഭിലാഷങ്ങളാണ് നമ്മളെന്തിനാ ആത്മീയ ലോകത്തിലേക്ക് കടത്തുന്നതിനെ തടസ്സപ്പെടുത്തുമെന്ന് പറയുന്നത്. ഭക്തന്മാർ ഭഗവത് സേവനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരുന്നു. മരണസമയത്ത് ഒരു പക്ഷെ ഭഗവത് സ്മരണം ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ ഭക്തനെ വിസ്മരിക്കില്ല. അതാണ് നമ്മൾ ഭക്തിയുത സേവനം നമ്മൾ ചെയ്യണം. കാരണം മരണസമയത്ത് നമുക്ക് ഭഗവാനെ സ്മരിക്കേണ്ട ശരീരാവസ്ഥകളൊന്നും ആയിരിക്കില്ല അല്ലെ. അപ്പോഴെന്താ പറയുന്നത്, അതിന് ഭഗവത് സ്മരണം ഇല്ല. ആ സമയത്ത് മരണസമയത്ത് ഭഗവത് സ്മരണം ഇല്ലെങ്കിലും ഭഗവാൻ പക്ഷെ വിസ്മരിക്കില്ല. ഭഗവാനോട് എന്തൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഭഗവാൻ വിസ്മരിക്കില്ല, നമ്മ വിസ്മരിച്ചാലും. അത് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ കാര്യം അതാണ്. ശ്രീല വിനോദ ഠാക്കൂർ പറയുന്നു, ഒരുവൻ സ്വഭാവ ദൂഷ്യമുള്ളവൻ ആണെന്നിരിക്കലും കൃഷ്ണങ്ങളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനെ നാം അംഗീകരിക്കണം. അപ്പൊ നമ്മൾ ആചാര്യന്മാരിൽ ഒരാളാണ് അല്ലെ ശ്രീ വിനോദ ഠാക്കൂർ. അദ്ദേഹം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വഭാവ ദൂഷ്യമുള്ളവനാണെങ്കിൽ അവൻ എഴുതി തള്ളേണ്ട ആവശ്യമില്ല. അവനെന്താണ്, ആ ഭക്തന്മാരെ മാർഗത്തിൽ കടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ ഭക്തനാക്കി തന്നെ അംഗീകരിക്കാം. അപ്പൊ ഇന്നലത്തെ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമില്ല, ഇന്ന് തൊട്ട് നല്ലത് ചെയ്യാം. അത് തന്നെയാണ് പറയുന്നത്. ഇന്നലെ ഞാൻ പതിതമാണല്ലോ, എനിക്കിത് ഇനി ചെയ്യാൻ കഴിയോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണ്, ഭക്തി മാർഗത്തിലേക്ക് കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തിനെ ഭക്തന് തന്നെ വിളിക്കാം. അതായത് ഋഷികളുടെ മാർഗത്തിൽ കടന്നു വരുന്നെങ്കിൽ ആ ഭക്തനെ നാം അംഗീകരിക്കണം. ജീവാത്മാവിന് 2 തരം പ്രവർത്തനമുണ്ട്. ആത്മീയ ജ്ഞാനത്തിന് വേണ്ടിയും ശരീരപാലനത്തിന് വേണ്ടിയും. നമുക്കറിയാം, നമുക്ക് ശരീരം ഉണ്ടെങ്കിൽ പ്രവർത്തനങ്ങൾ നടത്തുള്ളൂ അല്ലെ. അപ്പൊ ശരീരം നമുക്ക് വേണം. അപ്പൊ അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാം. പിന്നെ എന്താണ്, ആത്മജ്ഞാനത്തിനും ആത്മസാക്ഷാത്കാരത്തിനുള്ള ഈ 2 കാര്യങ്ങളും നമ്മൾ ചെയ്യണം. ശരിക്കും നമുക്ക് 2 ഡ്യൂട്ടി ഉണ്ട്. നമ്മൾ ആത്മാവിനെ സംരക്ഷിക്കുന്ന ഡ്യൂട്ടിയും നമ്മുടെ ശരീരം സംരക്ഷിക്കുന്ന ഡ്യൂട്ടിയും 2 തരം ഉണ്ടെന്ന് പറയുന്നത്. ഭഗവത് ഭജനപരങ്ങളെ പ്രവർത്തനമാക്കും കൂടുന്തോറും ശരീര പരിരക്ഷണപരമായ പ്രവർത്തന അനുപാതം ചുരുങ്ങി വരും. അപ്പൊ എന്താണ്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, അതാണ് ഭഗവത് ഭജന അല്ലെ. ഭജന, നാമജപം, ഇതൊക്കെ അതിലെ വരുന്നത്. ഇത് കൂടുന്തോറും എന്താണ്, ശരീര പരിരക്ഷണങ്ങളുടെ, അപ്പൊ ശരീരത്തിനും ഇമ്പോർട്ടൻസ് എന്താണ്, ആത്മാവിന് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെ നമ്മൾ പോകും. കാരണം ആത്മാവിന് കൊടുക്കുന്ന കാര്യമാണ് നമ്മുടെ ധാർമ്മികമായിട്ട് നമ്മൾ ചെയ്യേണ്ട മൗലികമായിട്ടുള്ള ധർമ്മം എന്ന് പറഞ്ഞത് നമ്മൾ ആത്മാവിന് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ്. അപ്പൊ ആത്മാവിന് വേണ്ടിയുള്ള കർമ്മം കൂട്ടും തോറും എന്ത് സംഭവിക്കാം, നമ്മളെ ശാരീരികമായിട്ടുള്ള
ശരീരമായിട്ടുള്ള പരിരക്ഷണങ്ങൾ അതിലൊക്കെ വരും. ഇന്ദ്രിയമായിട്ടുള്ള സുഖഭോഗവും ഭൗതികമായിട്ടുള്ള ആനന്ദം ഇതൊക്കെ അതിൽ വരുന്നത്. അത് തന്നെ താനെ കുറഞ്ഞു വരും. എന്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ നമ്മൾ ആത്മാവിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. അതാണ് ശരിയായ ധർമ്മം. അത് നമ്മൾ പതുക്കെ പതുക്കെ കൊണ്ടുവരണം. ഒരു നിലയിൽ എത്തും വരെ ഇടയ്ക്കിടയ്ക്ക് അയാൾ ലൗകികത പ്രത്യക്ഷപ്പെടുന്നത് സ്വാഭാവികമാണ്. അടുത്തതും പറയാണ്, നമ്മൾ അപ്പോ അനർത്ഥ നിവർത്തി, നമ്മൾ ശ്രദ്ധ സാധു സംഘ ഭജന ക്രിയ അനർത്ഥ നിവർത്തി എന്ന് പറയുന്ന ഘട്ടം അല്ലെ. നമ്മൾ വിചാരിച്ചു നമ്മൾ ഭക്തനായി ഇനി നമുക്കൊന്നും പ്രശ്നമില്ല. അങ്ങനെ നമുക്ക് പറ്റില്ല. നമ്മൾ വീഴ്ചകൾ വന്നുകൊണ്ടേയിരിക്കും, വീണ്ടും ഉയർന്നു. നമ്മൾ ചെറുപ്പകാലത്ത് നടന്ന് വീഴുന്നത് പോലെ തന്നെ വീഴും, എണീറ്റ് നടക്കണം. എണീറ്റ് നടക്കണം, ഞാൻ വീണല്ലോ എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട അവസ്ഥയില്ല. അതാണ് പറഞ്ഞത്, ഒരു നിലയിൽ എത്തുന്നത് വരെയും, ആ അനർത്ഥ നിവർത്തി ഘട്ടത്തിലെങ്കിൽ എത്തുന്നവരെയും നമ്മൾ എന്താണ്, നമുക്ക് വീഴ്ചകൾ വന്നിട്ടുണ്ടാവും. അത് സ്വാഭാവികമാണ് എന്ന് പറയുന്നത്. നമ്മൾ ഒരു ഭക്തന് ഒരിക്കലും വീഴ്ച വരാൻ പാടില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. വീഴ്ചകൾ വരാം. അപ്പോൾ വീഴ്ച പറ്റി എന്ന് വെച്ച് പിന്തിരിയാൻ പാടില്ല. അത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ പിന്നെ എന്ന് ഞാൻ വീഴാന്നല്ല ഉദ്ദേശിക്കുന്നത്, വീഴ്ചകൾ വരാം. അതാണ് അതിന്റെ ഉദ്ദേശം. ഒരു ലൈംഗികമായ ആനന്ദമായി തുടർന്നു പോകാൻ സാധ്യമായില്ല. കാരണം ഭഗവാന്റെ കാരുണ്യ നിമിത്തം അത്തരം അപൂർണകൾ താമസിയാതെ ഇല്ലാതാവും. സാധ്യതയില്ല. കാരണം ഭഗവാന്റെ കാരുണ്യം. കാരണം ഈ ലൗകികത, അതായത് ഭൗതിക അവസ്ഥ, നമ്മൊരു ഭക്തനാവാൻ ആഗ്രഹിച്ചു, പക്ഷെ എന്താണ്, പല കാര്യങ്ങൾ കൊണ്ട് നമുക്കത് വീഴ്ചകൾ വരും, വീഴ്ചകൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മളത് പേടിക്കേണ്ട ആവശ്യമില്ല എന്നാ പറയുന്നത്. കാരണം അത് ഇങ്ങനെ ഭൗതികത ഇങ്ങനെ നമ്മളെ പിറകെ കൂടില്ല, അതിനൊരു അവസാനം ഉണ്ടാവും. കാരണം ഭഗവാന്റെ കാരുണ്യ നിമിത്തം അത്തരം അപൂർണകൾ താമസിയാതെ ഇല്ലാതാകും. അപ്പൊ സ്ഥിര ഉത്സാഹത്തോടുകൂടി ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്, നമുക്ക് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഭൗതികമായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടായാലും അതൊരു കുറെ കാലം കഴിയുമ്പോൾ നിന്നു പോകുന്ന പറയുന്നത്. പിന്നെ താമസിയാതെ നമ്മളെ താമസിയാതെ അപൂർണതകൾ ഇല്ലാതാകും. ഔദ്യോഗികതവാദികളുടെ കാര്യത്തിൽ ഭഗവത്ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിയുന്നു. പിന്നെ ഔദ്യോഗികതവാദികളെ പറ്റി പറയാണ്, അവരുടെ കാര്യം എന്താണ്, അവർക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റില്ല. കാരണം എന്താണ്, അവര് വേറെ ഒന്നിൽ ആകർഷരായി പോയി. അതാണ് ബ്രഹ്മജ്യോതിസിൽ ആകർഷരായി കഴിയുന്നു. അവരുടെ സൗകര്യം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം അവര് വേറൊരു കാര്യത്തിൽ ആഗ്രഹം വന്നു. അത് കാരണം കൊണ്ട് എന്താണ്, അവർക്ക് ആ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുന്നേറാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുത സേവനം 9 വിധത്തിലാണുള്ളത്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലെ. ശ്രവണ, കീർത്തന, സ്മരണ, പാദസേവന, അർച്ചന, വന്ദന, ദാസ, സാഖ്യാത്മനിവേദന. ഇതിലേതെങ്കിലും ഒരു വിധോ അല്ലെങ്കിൽ 9 ആയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഈ 9 ഒന്നിച്ചോ ഓരോന്നും സ്വീകരിച്ചോ ഭക്തൻ ഭഗവാനുമായി നിത്യം സമ്പർക്കം പുലർത്തും. ഒരു ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് 9 ഏതെങ്കിലും ഒന്നില് നമ്മൾ ചെയ്തിരിക്കണം. ആ അവസ്ഥയിലേക്ക്, ആ ഭക്തിഭാവ ലെവലിലേക്ക് നമ്മൾ വന്നിരിക്കണം. അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കാൻ ഭക്തന് എളുപ്പമാകുന്നു. നമ്മളെ ഭാവം ഏതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതേ രീതിയിൽ ഭഗവാനെ സ്മരിക്കാൻ നമുക്ക് കഴിയും. ഈ 9 ഓരോന്നും മാത്രം സ്വീകരിച്ച് താഴെ പറയുന്ന ഭക്തന്മാർക്ക് പരിപൂർണയിലെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ പറയാണ്. കാരണം 9 നമുക്കറിയാം, 9 തരം ഭക്തി ഉണ്ടെന്ന് അറിയാം. അപ്പൊ 9 തരത്തില് അത് ഓരോന്നിനെ പറ്റി പറയാണ്. ഒന്നിന്ന് പരിശുദ്ധ മഹാരാജാവിന്റെ കാര്യം പറയാണ്. നമുക്ക് ശ്രവണത്തിൽ കൂടിയാണ് പരിശുദ്ധ മഹാരാജാവ് എന്താണ് സാഫല്യം നേടിയത് അല്ലെ. ആത്മസാക്ഷാൽ അല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരം കിട്ടിയത് ഏതാ, ഭാഗവതം ശ്രവണത്തിലൂടെ. അപ്പൊ ശ്രവണത്തിലൂടെ കിട്ടിയിട്ടുള്ളതായിരിക്കണം പരിശുദ്ധ മഹാരാജാവാണ്. പിന്നെ ആരാണ്, സുഖദേവ ഗോസ്വാമി കീർത്തനത്തിലൂടെ, അതായത് ഭാഗവതം വായിക്കുന്നു സുഖദേവ ഗോസ്വാമി അല്ലെ. അപ്പൊ കീർത്തനത്തിലൂടെ സുഖദേവ ഗോസ്വാമിക്ക് കിട്ടി. പിന്നെ വന്ദനം വഴി അക്രൂരൻ, പ്രഹ്ലാദൻ സ്മരണ, പിന്നെ അർച്ചനം കൊണ്ട് പൃഥു മഹാരാജാവ്, പാദസേവനം കൊണ്ട് സൗഭാഗ്യദേവിയായ സാക്ഷാൽ ലക്ഷ്മി ദേവി, പാദസേവനം കൊണ്ട് ദാസ്യത്തിലെ ഹനുമാൻ, പിന്നെ സാക്യത്തിലെ അർജുനൻ, ആത്മദീവാനം വഴി ബലി മഹാരാജ ചക്രവർത്തി അഭീഷ്ട ഫലങ്ങൾ നേടി. അപ്പൊ ഇങ്ങനെ 9 തരം ഉയർന്ന വ്യക്തികൾ, അവരെ പറ്റി പറഞ്ഞു ഓരോരുത്തരെ. ദാസ്യത്തിൽ ഹനുമാൻ, സഖ്യത്തിൽ അർജുനൻ, ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇതാണ് ഇതിൽ പറഞ്ഞു 9 തരത്തിൽ ഏതെങ്കിലും ഒരു മാർഗം നമ്മൾ ഉയർന്ന ലെവലിൽ എത്തുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മാർഗം പിന്തുടർന്നേ പറ്റൂ എന്നാ പറയുന്നത്.
പരിഷത്ത് രാജാവിന്റെ മുഖ്യമായ ചോദ്യം ഇതായിരുന്നു: ഒരു മനുഷ്യൻ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്ത്? സുഖദേവൻ ഉത്തരം പറഞ്ഞു. അപ്പൊ മരണകാലത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ആര് ചോദിക്കുകയാണ്? പരിഷത്ത് മഹാരാജാവ് സുഖദേവ് ഗോസ്വാമിയോട് ചോദിക്കുകയാണ് ഭാഗവതത്തിൽ. അപ്പൊ ഭാഗവതത്തിൽ അതിന് ഉത്തരം പറയാണ് സുഖദേവ് ഗോസ്വാമി. ആ ഉത്തരം പറയാണ്: തസ്മാത് ഭാരത സർവാത്മ ഭാഗവനീശ്വരോ ഹരി ശ്രോതവ്യകീർത്തസ്യ സമർത്ഥവ്യശ്ചേയത ഭയം. അപ്പൊ എന്താണ്? എല്ലാ വ്യാകുലകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിൽ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും എപ്പോഴും സർവേശ്വരനും സർവപാപരഹിതനും സർവ്വജീവികൾ അന്തരാത്മാവുമായ ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കണം. ഇത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ള ഇതാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെ? നമ്മൾ നാമജപം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ശ്രവണ കീർത്തന സ്മരണയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഭാഗവതത്തില് നമ്മൾ പറഞ്ഞു. ആരെ പറ്റി? ഭഗവാനെ പറ്റി എപ്പോഴും നമ്മൾ സ്മരിക്കണം, കീർത്തിക്കണം, അതുപോലെ തന്നെ ശ്രവിക്കണം. ഇതാണ് ഭാഗവതത്തിൽ പറഞ്ഞു തരുന്ന ശ്ലോകം. ഇന്നത്തെ മനുഷ്യ സമൂഹം പൊതുവെ രാത്രികാലങ്ങളിൽ നിദ്രയും നാരിയെയും സേവിക്കുന്നതിനും പകൽ സമയം കുടുംബരക്ഷണത്തിന് വേണ്ടി കഴിയുന്നത്രത്തോളം ധനം സമ്പാദിക്കലും വ്യാപൃതരായിരിക്കും. നമ്മളറിയാം, നമ്മളെ അർത്ഥകാമ മോക്ഷ, അല്ലെ? അർത്ഥധർമ്മ കാമ മോക്ഷ. ഇപ്പോഴത്തെ സമൂഹം കാമവും അർത്ഥവും മാത്രമേ ആഗ്രഹം കിട്ടാം, ആഗ്രഹത്തിന് വേണ്ടി പണിയെടുക്കുക, കാശുണ്ടാക്കുക, അല്ലെ? അപ്പൊ അത് ധർമ്മം കൂടെ പുലർത്തുന്നില്ല. അപ്പൊ ഈ മനുഷ്യ സമൂഹം ഇപ്പൊ അങ്ങനെ അധപ്പതിച്ചിരിക്കുക എന്ന് പറയാണ്. കാമവും അർത്ഥവും, അർത്ഥം എന്ന് പറഞ്ഞാൽ ധനം, കാമം എന്ന് പറഞ്ഞ ആഗ്രഹം. നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള അറിയുന്നതിനോ സംസാരിക്കുന്നതിനോ പോലും മനുഷ്യർക്ക് സമയം കിട്ടില്ല. ഈ കാമത്തിന്റെയും അർത്ഥത്തിന്റെയും പിറകെ പോകുന്ന കാരണം കൊണ്ട് നമ്മൾ മോക്ഷത്തിനെ പറ്റിയോ ഭഗവാനെ പറ്റിയോ ഒന്നും ചിന്തിക്കാനോ അതിനെ സംസാരിക്കാനോ സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നത്. ഉപനിഷത്തുകളിൽ വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നീ വേദഗ്രന്ഥങ്ങളിലെല്ലാം ഭഗവാൻ എല്ലായിടത്തും വെച്ച് പരമശ്രേഷ്ഠൻ എന്നും ബോധേന്ദ്രിയവനാണെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. എല്ലാ ഉപനിഷത്തുകൾ എടുത്താലും വേദാന്ത സൂത്രങ്ങൾ എടുത്താലും ഭാഗവത് എടുത്താലും എല്ലാതെടുത്തു കഴിഞ്ഞാലും അവിടെ എല്ലായിടത്തും ഭഗവാനാണ് പരമശ്രേഷ്ഠൻ എന്ന് പ്രസ്താവിച്ചിരിക്കുന്നു എന്ന് പറയാണ്. ഭഗവത് സേവനം പരിശീലിക്കാത്തവരുവന് പ്രാണപ്രയാണ കാലത്തെ ശരീരം അസ്വസ്ഥനായിരിക്കെ ഭഗവാനോട് തന്റെ ത്യാഗമായ സേവനങ്ങളെ സ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ എങ്ങനെ കഴിയും? നമ്മൾ ഒന്നും ചെയ്യാതെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ ഭഗവാനെ വിളിച്ചിട്ട് കാര്യമില്ല. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പരിശീലിക്കണം. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു സമയം വരുമ്പോ നമ്മളെ പ്രാണം വിടുന്ന സമയം വരുമ്പോ നമ്മളെ ശരീരം തന്നെ അസ്വസ്ഥതയായിരിക്കും. അപ്പൊ നമുക്ക് ഭഗവാനെ തന്നെ സ്മരിക്കാനേ പറ്റില്ല. അതാണ് നമ്മളിങ്ങനെ ആ സ്മരണ, അതാണ് പ്രാർത്ഥനയിൽ പറയുന്നത്. കാരണം അങ്ങ് ഓർക്കണമേ. കാരണം എനിക്ക് ഓർക്കാൻ പറ്റില്ലെങ്കിലും ഭഗവാൻ ഓർക്കും നമ്മളെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ. അത് തന്നെ പറയണത്. അതാണ് നമ്മള് പരിശീലിക്കണം. പരിശീലിക്കാതെ ഒരിക്കലും ഭഗവാനെ ആ സമയത്ത് നമുക്ക് സ്മരിക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. ത്യാഗം എന്ന ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കലാണ്. നമുക്കറിയാം, അതായത് അനാസക്തി, അത് നമ്മൾ വളർത്തിയെടുക്കണം. ഈ വിദ്യ അവൻ പഠിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇന്ദ്രിയങ്ങളെ ഭഗവത് ഉപാസനയ്ക്ക് വിനിയോഗിക്കും കൊണ്ടാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അനാസക്തി, നമുക്ക് ആസക്തിയാണ്, നമുക്കറിയാവുന്ന കാര്യങ്ങൾ അതൊക്കെ. അപ്പൊ ആസക്തി കൊണ്ട് എന്ത് ചെയ്യണം? നമ്മളെ ആസക്തി ഭൗതികമായിട്ട് ഇന്ന് മാറ്റി ആത്മീയമായിട്ടുള്ള ലെവലിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതാണ് പറഞ്ഞത്. അങ്ങനെ കൊണ്ടുവരുമ്പോൾ എന്താണ്? നമ്മൾ അറിയാതെ തന്നെ എന്താണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ചെയ്യണതും. നമ്മളെ ഉപാസന അല്ലെങ്കിൽ നമ്മളെ പ്രാക്ടീസ് ഒക്കെ ഇത് തന്നെയാണ് വരുന്നത്. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പൊ എന്താണ്? ഇങ്ങനെ പരിശീലിച്ച് വരുമ്പോഴാണ് നമ്മളെ മരണസമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. നമുക്കത് ഇപ്പൊ ഈ മന്ത്രത്തിൽ പറഞ്ഞ പോലെ ഭഗവാനെ സ്മരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. എങ്ങനെയാണ്? ഭഗവാൻ ഉണ്ടെന്നും ഭഗവാന്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു എന്നും അപ്പോഴെങ്കിൽ ആ സമയത്ത് നമ്മ ഓർമ്മ വരുമ്പോ വീണ്ടും നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ പറ്റും. അല്ലാത്ത അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലെങ്കിലോ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കില്ല. നമ്മൾ ഭൗതികമായ അവസ്ഥയിൽ തന്നെ വളരെ പരിതാപകരമായിട്ട് നമ്മൾ മരണം അല്ലെങ്കിൽ അടുത്ത ജന്മം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് മെയിനായിട്ട് പറഞ്ഞെന്ന് വെച്ചാൽ ഈ മന്ത്രത്തിൽ പറഞ്ഞ ഭഗവാനോട് അതിന്റെ മുന്നത്തെ മന്ത്രവും, അതായത് 16ാമത്തെ മന്ത്രം ഇത് തന്നെയായിരുന്നു. ഭഗവാന്റെ രൂപം കാണിച്ചു തരാനാണ് പറയുന്നത്. ഈ മന്ത്രത്തിൽ പറഞ്ഞത് ശരീരം, എന്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഭസ്മമായി തീരാനുള്ളതാണ്, അല്ലെ? അപ്പൊ ശരീരം ഭസ്മമായി തീരാണ് പിന്നെ എന്റെ പ്രാണൻ വായുവിൽ ചേരാണ്. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞത് ആത്മാവ് ഞാൻ പ്രാർത്ഥിക്കാണ്. എന്താണ്? എനിക്ക് ഞാൻ ചെയ്ത കാര്യങ്ങൾ അങ്ങ് ഓർമ്മിക്കണമേ, അല്ലെ? അങ്ങക്ക് ചെയ്തതെല്ലാം
അങ്ങ് സ്മരിക്കണം എന്നാ പറയണത്. അപ്പൊ എന്താണ്, ഒരു ഭക്തന്റെ അവസ്ഥയാണ്. അപ്പൊ ഭക്തന്റെ അവസ്ഥയിലേക്ക് നമ്മൾ കടക്കണമെങ്കിൽ നമ്മൾ ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ പോലെ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകണം. അങ്ങനെ വന്നാലേ നമുക്ക് ആ അവസാന കാലത്ത് ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. അതാണ് കാര്യം. അല്ലാത്തടത്തോളം കാലം നമുക്ക്, കാരണം ആ സമയത്ത് നമുക്ക് ശരീരവുമായിട്ട് നമുക്ക് പ്രശ്നമായിരിക്കും. അപ്പൊ പിന്നെ നമുക്ക് എന്താണ്, അത് ഇത് തന്നെ പറയാൻ പറ്റില്ല, ഭഗവാനെ സ്മരിക്കാൻ തന്നെ കഴിയാൻ പറ്റില്ല. അതാണ് ഭഗവാനോട് പറഞ്ഞത്, ഞാൻ മറന്നാലും അങ്ങ് ഓർമ്മിക്കണമേ എന്ന് പറയണം. അതായത് ലാസ്റ്റ് ആ ഭക്തന്റെ ഒരു അവസ്ഥയെ പറ്റിയാണ് ഈ മന്ത്രം പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞില്ല, എന്തെങ്കിലും സംശയം ഉണ്ടോ? പതിനേഴല്ലേ പറഞ്ഞത്? 17ാമത്തെ മന്ത്രല്ലേ അത്? 18 അല്ലെ? 18 എടുക്കാല്ലേ അല്ലെ? പതിനെട്ടാമത്തെ മന്ത്രം പറഞ്ഞത്, ആജ്ഞയാ സുഭദ്രായാസ്മിൻ വിശ്വാനി ദേവൈനാനി വിദ്വാൻ യുദ്ധോസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടം തേന മുക്തി വിദേമേ അഗ്നേനയ സുഭദ്രയോ അസ്മിൻ വിശ്വാനി ദേവായുനാന വിദ്വാൻ യുദ്ധോസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടം തേന മുക്തി വിദേമഹം. അതിൽ വിവർത്തനം പറയുന്നു. വാദിക്ക് ജയ ഗുരുദേവ് ജയ. ഹരേ കൃഷ്ണ. വിവർത്തനം പറയണത്, അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിനും തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് പൂർവ്വപാപ കർമ്മഫലങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും എൻ്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. വീണ്ടും ഭക്തന്റെ ഒരു പ്രാർത്ഥന തന്നെയാണ്. ഇപ്പൊ 3 മന്ത്രങ്ങളും ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഒരു ഭക്തൻ തന്റെ അവസാന സമയത്ത് പ്രാർത്ഥിക്കണം തന്നെയാണ്. കാരണം എന്തെന്നാണ്, ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുള്ള എന്താണെന്ന് എനിക്കറിയില്ല, പൂർവ്വകർമ്മങ്ങൾ അല്ലെങ്കിൽ പൂർവ്വജന്മങ്ങൾ അല്ലെങ്കിൽ പൂർവ്വകർമ്മങ്ങളിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതിൽ നിന്നങ്ങ് മോചിപ്പിച്ചാലും, അതെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഉണ്ടാകാതിരിക്കട്ടെ, ഭക്തിയിൽ എനിക്ക് യാതൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും ഭക്തൻ ഭഗവാനോട് പ്രാർത്ഥിക്കണം. അപ്പൊ ഭഗവാന്റെ രൂപത്തെ അഗ്നി അല്ലെ, അഗ്നിയെ പോലെ തേജസ്സായ സർവേശ്വര എന്ന് പറഞ്ഞു. അപ്പോഴെന്താണ്, ആ രൂപം ആ ബ്രഹ്മജ്യോതി തന്നെയാണ് കാണുന്നത് അല്ലെ, ആ അഗ്നി അതുപോലെയാണ്, ബ്രഹ്മജ്യോതിയെ തന്നെയാണ് അതിൽ കാണുന്നത്. അഗ്നിയെ പോലെ തേജസ്സായ സർവേശ്വര സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. അപ്പൊ ഭഗവാനെ ആയ രൂപത്തിനെ പറ്റി വർണ്ണിക്കുകയാണ്, ആര് ഭക്തൻ വർണ്ണിക്കുകയാണ്. എന്തെങ്കിലും പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമേ എന്നൊക്കെ പറയുന്ന പ്രാർത്ഥനയാണിത്. അതിൽ ഭാവാർത്ഥത്തിൽ പറയുന്നത്, പരമദീപത്വം പുരുഷനായ ഭഗവാന്റെ അകാര കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും ആത്മസമർപ്പണം ചെയ്തും ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പുരോഗതി നേടാവുന്നതാണ്. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് വീണ്ടും പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഇത് വേറെ ക്ലാസ് ആണ് മാതാജി, ഇത് വേറെ ക്ലാസ് ആണ് മാതാജി. മാതാജി ലീവ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി, ഞാൻ ഇടയ്ക്ക് ഇത് കയറി കേൾക്കാറുണ്ട് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി, ഇടയ്ക്ക് കേൾക്കാറുണ്ട്. ബുദ്ധിമുട്ടാണ് ഈ മഴ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. പരമദീപത്വം പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പുരോഗതി നേടാവുന്നതാണ്. അപ്പോ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ് പറയുന്നത്, നമ്മൾ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ ആത്മസാക്ഷാത്കാരത്തിൽ പുരോഗതി നേടാം. അല്ലാതെ നമുക്ക് ആ പ്രാക്ടീസ്, ആ സാധന, ഇതൊക്കെ നമ്മൾ ചെയ്യാതെ നമ്മൾ ഉയർന്ന തലത്തിലേക്ക് വരില്ല. അതാണ് പറയുന്നത്. ആത്മാർപ്പണം ചെയ്ത ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാൻ ചുട്ടരിച്ച് കളയാൻ കഴിയുന്നത് കൊണ്ട് അഗ്നി എന്ന് ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നു. അപ്പൊ ആ അഭിസംബോധന ചെയ്യുന്നത് ഭഗവാന്റെ രൂപത്തെയും കൂടെ മാത്രമല്ല,
ഭഗവാൻ അഗ്നിയോട് ചെയ്യുന്നത് എല്ലാതും ഭസ്മീകരിക്കാനുള്ള കഴിവും ഭഗവാനുണ്ട്. എല്ലാ പാപകർമ്മങ്ങളെയും ഭസ്മീകരിക്കാനുള്ള കഴിവും ഭഗവാനുണ്ട്. അതുകൊണ്ട് അഗ്നിന്ന് കൂടുതൽ അഭിസംബോധന ചെയ്യുന്നത്. ഭഗവാന്റെ പ്രകാശവലയം തന്നെ അഗ്നി രൂപണ്. എന്നിരുന്നാലും ഇതിൽ വേറൊരു ഇതിലും കൂടെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ദയിപ്പിക്കാനുള്ള കഴിവ് ഭഗവാനുണ്ട്. ബ്രഹ്മജ്യോതി സത്യത്തിന് മുഖത്ത് ആവരണം ചെയ്തതിന് കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശപൂരമാണ്. ആ രൂപത്തെ പറ്റി വീണ്ടും പറയാണ്. പിന്നെ ആത്മസാക്ഷാത്കാരത്തിനുള്ള പരിശ്രമത്തിൽ ബലമുളവാക്കുന്ന കർമ്മങ്ങൾ അഥവാ കർമ്മകാണ്ഡം ഏറ്റവും താഴ്ത്തൊന്നാണ്. അപ്പൊ നമ്മളറിയാം, നമ്മ പഠിച്ചിട്ടുണ്ട് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേദങ്ങളില് ജനറൽ ആയിട്ട് 3 പറഞ്ഞിട്ടുണ്ട്. അതിൽ വരുന്നതാണ് കർമ്മകാണ്ഡം. കർമ്മകാണ്ഡത്തിലുള്ള പല കാര്യങ്ങളാണ് നമ്മൾ എന്താണ് ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളുള്ള കാര്യങ്ങൾ അല്ലെ, ഫലങ്ങൾ പ്രതീക്ഷിച്ചിട്ടുള്ള കർമ്മങ്ങളൊക്കെ കർമ്മകാണ്ഡത്തിൽ വരുന്നതാണ്. അത് ഏറ്റവും താഴെയാണ്. അതാണ് പറഞ്ഞ ആത്മസാക്ഷാത്കാരന്റെ പരിശ്രമത്തിന് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയിലെ ഏറ്റവും താഴ്ന്ന ലെവലാണ് ഈ കർമ്മകാണ്ഡങ്ങൾ. അതിലാണ് ദേവാരാധനയും ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അത് തെറ്റെന്നല്ല പറഞ്ഞത്. അത് ആത്മസാക്ഷാത്കാരത്തിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. പക്ഷെ എന്താണ്, നമ്മളെല്ലാവരും അവിടെ തന്നെ നിൽക്കും. നമ്മൾ മുകളിലേക്ക് കയറിയില്ല. അപ്പൊ മുകളിലേക്ക് കയറണം. പിന്നെയും അതില് എന്താണ് ജ്ഞാനകാണ്ഡവും ഉപാസനകാണ്ഡങ്ങളൊക്കെ ഉണ്ട്. അതും കൂടെ കട്ട് ചെയ്ത് ലാസ്റ്റ് എന്താണ് നമ്മൾ വേദാന്തം, അതായത് ഉപനിഷത്തുകളിൽ കൂടെ കടക്കണം, വേദസൂത്രത്തിൽ കൂടെ കടക്കണം. പിന്നെ അതിൽ നിന്ന് നമ്മൾ ഭാഗവതത്തിലേക്ക് കടക്കണം. ഇങ്ങനെ സ്റ്റെപ്പായിട്ട് നമുക്ക് ലൈൻസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് മാത്രം എടുക്കും, ബാക്കിയുള്ളത് നമുക്ക് കളയും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് എത്തില്ല. പരമാത്മാവിന്റെ യഥാർത്ഥമായ അത് ആത്യന്തികമായ ഭാവം സർവേശ്വര തത്വമാണ്. അപ്പൊ ആത്യന്തിക ഭാവം സർവേശ്വരമാണ്. പരമാത്മാവിന്റെ യഥാർത്ഥമായ ആത്യന്തിക ഭാവം സർവേശ്വരമാണ്. എല്ലാത്തിനും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനാണ്. വേദത്തിൽ വിധിച്ചിട്ടുള്ള രീതിയിൽ അല്പമെങ്കിലും വ്യതിചലിക്കുമ്പോൾ തന്നെ ആ കർമ്മം സാധകന്റെ താല്പര്യത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്ന വികർമ്മമായി തീരും. അപ്പൊ നമ്മൾ വേദങ്ങളിൽ നമുക്കറിയാം കർമ്മം, അകർമ്മം, വികർമ്മം അങ്ങനെ 3 കാര്യമായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം തന്നെ എന്ന് പറഞ്ഞ വേദത്തിൽ പറയുന്നത് അനുസരിച്ച് ചെയ്യുന്നതിനാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ വേദത്തിന് എതിരായിട്ട് ചെയ്യുന്നതാണ് വികർമ്മം. അതാണ് പറഞ്ഞത് താല്പര്യത്തിന് വിപരീതമായി പ്രകടിപ്പിക്കുമ്പോ സാധകന്റെ താല്പര്യത്തിന്. അപ്പൊ എന്താണ് കർമ്മത്തിന് വിപരീതമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വികർമ്മമായിട്ട് മാറും അല്ലെ. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങള് നമ്മൾ ചെയ്യും. അപ്പൊ ചെയ്യാൻ പാടില്ല, അത് ശ്രദ്ധിക്കണം എന്ന് പറയാണ്. ആത്മസാക്ഷാത്കാരം മനുഷ്യാകാരത്തിൽ മാത്രമേ നേടാൻ സാധിക്കും. മറ്റു രൂപങ്ങൾ ഇരുന്നു കൊണ്ട് സാധ്യമല്ല. വീണ്ടും പറയാണ്, നമ്മുടെ ഈ മനുഷ്യ രൂപത്തിൽ മാത്രമേ നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുള്ളൂ അല്ലെ. മറ്റുള്ള ജീവികളെ പോലെ അല്ല നമ്മൾ വ്യത്യസ്തമാണ്. നമുക്കാണ് ഭഗവാനെ പറ്റിയിട്ടുള്ള അറിവുള്ളത്, മറ്റുള്ള ജീവജാലങ്ങൾക്ക് അതില്ല. അപ്പൊ എന്താണ് നമുക്ക് മാത്രമേ മനുഷ്യരൂപത്തിൽ മാത്രമേ ഭഗവാനെ ആത്മസാക്ഷാത്കാരം ചെയ്യാൻ കഴിയുള്ളൂ. നമുക്ക് മനുഷ്യന് മാത്രമേ ആത്മസാക്ഷാത്കാരം ചെയ്യാൻ കഴിയുള്ളൂ. അതാണ് നമ്മൾ ഇതിൽ പറഞ്ഞത്. അത് ഇത്രയും നല്ല ഒരു സാധ്യത കിട്ടിയിട്ടും നമ്മൾ അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ആത്മഹന്താവും അല്ലെ. നമ്മൾ പഠിച്ചാണ് അതൊക്കെ. 84 ലക്ഷം ജീവികളിൽ വെച്ച് ബ്രഹ്മസംസ്കാരം കൊണ്ട് ധന്യമായ മനുഷ്യ ജീവിതത്തിൽ മാത്രമേ നിരസിദ്ധമായ ആത്മജ്ഞാനത്തിന് അർഹത സിദ്ധിച്ചിട്ടുള്ളൂ. 84 ലക്ഷം. 80 ലക്ഷം നമുക്ക് പറയാം. 4 ലക്ഷം മനുഷ്യവർഗങ്ങളാണ്. അത് ലാസ്റ്റ് കണങ്ങളിലാണ് നമ്മൾ എത്താം. എന്നിരുന്നാലും പറയുന്നത് ആ മനുഷ്യ ജീവിതത്തിൽ മാത്രമേ നമുക്ക് ആത്മജ്ഞാനം ലഭിക്കുള്ളൂ. അതാണ് പറഞ്ഞത്. അല്ലാത്ത വേറൊരു ജീവികൾക്കും ഒരിക്കലും ആത്മീയജ്ഞാനം ലഭിക്കില്ല. സത്യം, ഇന്ദ്രിയ നിഗ്രഹണം, തിദർശ, ക്ഷമ, സാരല്യം, സമ്പൂർണ്ണ ജ്ഞാനം, ഈശ്വരന് സമ്പൂർണ്ണ വിശ്വാസം എന്നിവയെല്ലാം ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. പിന്നെ ബ്രഹ്മസംസ്കാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആത്മീയ ജ്ഞാനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു ബ്രാഹ്മണന്റെ ഗുണങ്ങളാണ് ഇൻഡയറക്റ്റ് പറഞ്ഞത്. ഒരു ബ്രാഹ്മണന്റെ ഗുണത്തിൽ എത്തിക്കഴിഞ്ഞാലോ നമ്മൾ അടുത്ത ലെവലായ സാത്വിഗുണാണ് ബ്രാഹ്മണരുടെ ഗുണം എന്ന് പറഞ്ഞത് അല്ലെ. അപ്പൊ അവിടെ നിന്ന് എത്തിയാലോ നമ്മൾ അടുത്ത ഗുണമായ വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ എത്തുള്ളൂ. അപ്പൊ അതിൽ സത്യം, ഇന്ദ്രിയ നിഗ്രഹണം, ക്ഷമ, സാരല്യം, സമ്പൂർണ്ണ ജ്ഞാനം, ഈശ്വരന് സമ്പൂർണ്ണ വിശ്വാസം, ഇതൊക്കെയാണ് ബ്രഹ്മസാക്ഷാത്കാരം അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ ലക്ഷണം. ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 9 ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. 9 ഗുണങ്ങളുള്ള വ്യക്തിനെയാണ് ശരിക്കും ബ്രാഹ്മണൻ എന്ന് പറഞ്ഞത്. അതാണ് സാത്വികഗുണമുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞത്. ആ സാത്വികഗുണത്തിൽ നിന്നാൽ മാത്രമേ ഭഗവാനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുള്ളൂ. സ്നേഹിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ നമ്മൾ പരിശുദ്ധിയാവുള്ളൂ. പിന്നെയാണ് നമ്മൾ തുടങ്ങുന്നത്. അതിന്റെ അപ്പുറത്താണ്. അതാണ് മുക്തിക്കപ്പുറത്തും ഭക്തി എന്ന് പറയുന്നതിന്റെ കാരണം. തന്റെ ഉദാത്തമായ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായതുകൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ പുത്രനായി പിറക്കുന്നതിന് ബ്രാഹ്മണനെ തീരാനുള്ള സാധ്യത ഉളവാക്കുന്നു.
അപ്പൊ ഞാൻ ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മണൻ ആയിക്കൊള്ളണമെന്നില്ല. അത് നമുക്ക് രതിജബന്ധം നമ്മൾ പഠിച്ചിട്ടുള്ളതാണൊക്കെ അല്ലെ. അതിനു വേണ്ടി പക്ഷെ ചാൻസ് ഉണ്ട്. ഒരു ഡോക്ടറിന്റെ മകൻ ഡോക്ടർ ആവാനും എഞ്ചിനീയറിന്റെ മകൻ എഞ്ചിനീയർ ആവാനും അതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. എന്നത് പറഞ്ഞ പോലെ ബ്രാഹ്മണന്റെ മകൻ ബ്രാഹ്മണനാകാനുള്ള സാധ്യതയുണ്ട്. അതിന് എക്സാമ്പിൾ വ്യാസദേവന്റെ കഥ തന്നെ എടുത്താൽ മതി. വ്യാസദേവൻ പുത്രനായിരുന്നു? സത്യവതിയുടെ അല്ലെ മുക്കുവസ്ത്രീയുടെ മകനായിരുന്നു. പക്ഷെ വ്യാസദേവന്റെ മകനായിരുന്നു സുഖദേവ ഗോസ്വാമി അല്ലെ. അപ്പൊ സുഖദേവ ഗോസ്വാമിക്ക് ആ എല്ലാ ക്വാളിറ്റിയും കിട്ടാണ്. അപ്പൊ അങ്ങനെ കിട്ടാത്തവരുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ ജനിച്ചു എന്ന് വിചാരിച്ചിട്ട് ബ്രാഹ്മണനാവണമെന്നില്ല. പക്ഷെ സാധ്യത കൂടുതലുണ്ട് ബ്രാഹ്മണനാവാനുള്ള. അതാണ് പറഞ്ഞത്. ഒരു വലിയ മനുഷ്യന്റെ പുത്രന് വലിയ മനുഷ്യനായി തീരാൻ അവസരം ലഭിക്കുന്നത് പോലെ ചാൻസ്, ഇപ്പൊ നമ്മ പറഞ്ഞ പോലെ ചാൻസസ് കൂടുതലാണ്. ഒരു വലിയ മനുഷ്യന്റെ മകൻ വലിയ മനുഷ്യൻ, ഇപ്പൊ വ്യാസദേവന്റെ മകൻ സുഖദേവ ഗോസ്വാമി ആയ പോലെ സാധ്യത കൂടുതലാണ്. നമുക്ക് രാജാക്കന്മാരൊക്കെ നമുക്കറിയാം. യശോധരന്റെ മകൻ രാമൻ ജനിച്ച പോലെ ഇതിനൊക്കെ സാധ്യതകളുണ്ട്. വല്ലാത്തതും സംഭവിക്കാം. അപ്പൊ ഇത്ര നല്ലൊരു ജന്മം കിട്ടിയിട്ടും അത് ഉപയോഗിക്കാത്ത പല ജന്മങ്ങളും നമുക്കറിയാം. അത്തരം പൈതൃകം കൊണ്ട് മാത്രമായില്ല, ബ്രാഹ്മണന്റെ യോഗ്യതകൾ അയാൾ സ്വയം സമ്പാദിക്കുക തന്നെ വേണം. അപ്പൊ ജനനം കൊണ്ടല്ല, പിന്നെ നമ്മൾ കുറെ യോഗ്യതകൾ നമ്മൾ സമ്പാദിക്കുക തന്നെ വേണം എന്ന് പറയുന്നത്. തന്റെ ബ്രാഹ്മണ ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കുകയും ശരിയായ ഒരു ബ്രാഹ്മണനായി തീരാനുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരുവൻ തരം താഴുകയും ആത്മജ്ഞാനത്തിന്റെ ബന്ധാവിൽ നിന്ന് അധപ്പതിക്കുകയും ചെയ്യുന്നു. അടുത്ത് പറയുന്നത്, ഞാൻ ബ്രാഹ്മണനായി ഇനി എനിക്കൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? അവൻ ആ ആത്മബന്ധാവിൽ നിന്ന് അധപ്പതിച്ചിരിക്കും. അപ്പൊ പരിശ്രമിക്കണം. നമ്മൾ ബ്രാഹ്മണനായി കഴിഞ്ഞാൽ ബ്രാഹ്മണനാവില്ല, ജനനത്തിലും ബ്രാഹ്മണനാവില്ല. പിന്നെ അത് പഠിക്കണം. പഠിക്കാതെ ഞാൻ ബ്രാഹ്മണനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അതിൽ നിന്ന് താഴ്ത്തിക്ക് വീണിരിക്കും എന്നാ പറയുന്നത്. അവൻ മനുഷ്യജീവിയായി പിറന്നതിന് ലക്ഷ്യം അങ്ങനെ പരാജയപ്പെടും. മനുഷ്യ ജന്മം കിട്ടിയതിന്റെ ലക്ഷ്യം തന്നെ പരാജയപ്പെട്ടു പോവും. ഭഗവത്ഗീതയിൽ 6:41-42 പറയുന്നു, ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ച പറ്റിയ യോഗഭ്രഷ്ടരായവർക്ക് ഉത്തമമായ ബ്രാഹ്മണ കുടുംബങ്ങളിലോ ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴവ് തിരുത്താൻ പിന്നെയും അവസരം ലഭിക്കണം. അതാണ് നമ്മൾ പറഞ്ഞു, ഭഗവാനെ പറ്റി ചിന്തിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ പരിപൂർണമായിട്ടില്ലെങ്കിലും അടുത്ത ജന്മത്തിൽ അതിന്റെ പരിപൂർണ്ണമാകാനുള്ള സാധ്യത ഭഗവാൻ തരും. അതാണ് ഭഗവതിയിലെ 6:41-42 ശ്ലോകങ്ങൾ ചെയ്യുന്നത്. അതാണ് നമ്മളെ ഈ ജന്മത്തിൽ നമുക്ക് കിട്ടിയ സാധ്യതകൾ നമുക്ക് എപ്പോ ചെയ്യാൻ സമയം കിട്ടുമോ അത് നമ്മൾ ചെയ്യണം. കാരണം നമുക്കത് അറിയാവുന്നതാണ് അല്ലെ. ഇപ്രാവശ്യം 50 ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ജന്മം 51 തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതാണ് പ്രത്യേകത. അതാണ് പറഞ്ഞത്, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലും അങ്ങനത്തെ കുടുംബങ്ങളിലോ അതേ രീതിയിലുള്ള ജനനം നമുക്ക് സാധ്യമാകും. വീണ്ടും നമുക്ക് അതിന്റെ സാധ്യതയുണ്ട്. അതിന്റെ അർത്ഥം അവിടെ പരിപൂർണ്ണ ആവണമെന്നില്ല, അവിടെ സമ്പാദിക്കണം. അങ്ങനത്തെ കാര്യങ്ങൾ വീണ്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. മോഹിതനായ അവസരങ്ങളും ഒരാൾ നഷ്ടപ്പെടുത്തുന്ന പക്ഷം സർവശക്തൻ ഈശ്വരൻ അവന് നൽകിയിട്ടുള്ള മനുഷ്യജന്മം പാഴായി പോയത് തന്നെ. അപ്പൊ വീണ്ടും നമുക്ക് സാധ്യത തരും. നമ്മൾ ചെയ്ത് വീണ്ടും നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യജന്മം പാഴായി പോയത് തന്നെ, പിന്നെ രക്ഷയില്ല. നമുക്ക് ഇത്രയും സാധ്യത കിട്ടിയിട്ടും അത് ഉപയോഗിക്കാണ്ടായി കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ പറയില്ല, ചില കുട്ടികളെ അറിയാം, നമുക്ക് നല്ല രീതിയിൽ മാർക്കൊക്കെ പഠിച്ച് നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടി നന്നായിട്ട് പഠിക്കുന്ന സമയത്ത് അവർ പഠിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ അവരെ കരിയർ തന്നെ നശിച്ചു പോകും അല്ലെ. എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇത്തരം സാധ്യതകൾ മനുഷ്യജന്മം കിട്ടി നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് വീണ്ടും അടുത്ത ജന്മത്തില് വീണ്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. എന്നിട്ടും ചെയ്യാതിരുന്നു കഴിഞ്ഞാല് നമ്മൾ മനുഷ്യജന്മം തന്നെ പാഴായി പോവും. പിന്നെ നമ്മളെ മൃഗജന്മത്തിലേക്കോ വേറെ ഏത് ജന്മത്തിലേക്കാണ് പോണെന്ന് നമുക്കറിയില്ല. ഈ ജന്മം നമ്മുടെ കയ്യിലാണ്, അടുത്ത ജന്മം നമ്മുടെ കയ്യിലല്ല. അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞ ഈ ജന്മം നമുക്ക് അടുത്ത ജന്മത്തിന്റെ വഴികാട്ടി എന്ന് പറയാം. തത്വങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവനെ കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്ക് ഉയർച്ച തീർച്ചയായും ലഭിക്കും. അപ്പൊ നിയാമക തത്വങ്ങൾ അല്ലെ, നമ്മൾ പറഞ്ഞിട്ടുള്ള ചില നിയന്ത്രണങ്ങൾ ജീവിതത്തിൽ വേണം. അത് വേദസാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ഗുരുവിന്റെ ശിക്ഷണത്തിലൂടെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ക്രമേണ ഈ മേഖലയിൽ ഉയർച്ച തീർച്ചയായിട്ടും ലഭിക്കും. അപ്പൊ നമ്മളത് പ്രവർത്തിക്കണം. നമ്മളെല്ലാ ശാസ്ത്രങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്, ഗുരുവുണ്ട്. ആ ഗുരുവിന്റെ സിസ്റ്റത്തിനനുസരിച്ച് നമ്മൾ നീങ്ങണം. വളരെ ജന്മങ്ങളിലൂടെ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തി ഒരാൾ ഈശ്വര സർവാത്മാനം ചെയ്യുന്നത് കൂടി അയാൾ പൂർണ്ണനായി തീരും. അപ്പൊ ചിലപ്പോൾ ഒരു ജന്മം എന്നുള്ളതിന് പോരാ,
പല ജന്മം നമുക്ക് വേണ്ടി വരും. കാരണം ഭഗവാന്റെ അടുത്ത് എത്തണമെങ്കിൽ നമ്മൾ വിചാരിക്കും പെട്ടെന്ന് നമ്മൾ ഇത് കഴിഞ്ഞ് അപ്പുറത്തെത്തും. അല്ല, ചിലപ്പോൾ എത്തുകയും ചെയ്യും. കാരണം കഴിഞ്ഞ ജന്മം വരെ എത്ര ചെയ്തെന്ന് നമുക്കറിയില്ല. ഈ ജന്മത്തില് ചിലപ്പോൾ ഒന്ന് ചെയ്യേണ്ട ആവശ്യമുണ്ടോളൂ. അത് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ നമ്മളവിടെ എത്തും. ഇതാണ് അതിന്റെ പ്രത്യേകത. അതാണ് ചിലപ്പോൾ വളരെ ജന്മങ്ങൾ എടുത്തൊന്നും വരും. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ എന്താണ് പരിപൂർണനായിത്തീരുക. ഒരാൾ ആരംഭത്തിൽ നിന്ന് ആത്മാർപ്പണം ചെയ്യുന്നെങ്കിൽ ഭക്തി മാർഗത്തിന് അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയടിക്ക് തരണം ചെയ്യുന്നു. അതെന്താണ്? നമ്മൾ ഭക്തി മാർഗത്തില് ഭക്തിയോഗം, നമ്മൾ കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ദാനയോഗം, അഷ്ടാംഗയോഗം, അങ്ങനെ പലതരം മാർഗങ്ങളിൽ കൂടി നമുക്ക് കടക്കാം. അപ്പൊ എന്താണ്, നമ്മൾ ഫസ്റ്റ് തന്നെ ആത്മാർപ്പണം ചെയ്യുകയാണെങ്കിൽ, ഭക്തിയിൽ ഭഗവാനിൽ പരിപൂർണമായിട്ട് കേന്ദ്രീകരിക്കുകയാണെങ്കിൽ വേറെ ഒന്നിന്റെയും നമുക്ക് ആവശ്യമില്ല. അതാണ് പ്രത്യേകത. പഴയ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അത് ഈസിയല്ല. ഭഗവത്ഗീത 18:66 പറഞ്ഞിട്ടുള്ളതുപോലെ ഭഗവാൻ തന്നെ ശരണം പ്രാപിച്ചിട്ടുള്ള ജീവൻ യോഗക്ഷേമ കാര്യങ്ങൾ സ്വയം ഏറ്റെടുക്കുകയും പാപകർമ്മങ്ങളിൽ നിന്ന് അയാളെ മോചിപ്പിക്കുകയും ചെയ്യും. അത് നമുക്കറിയാം അല്ലെ. കാരണം ഭഗവാനില് സർവധർമ്മ പരിത്യജിച്ച, ഭഗവാനിലല്ലാതെ അർപ്പിച്ച വ്യക്തികൾക്ക് പിന്നെന്താണ്, ഭഗവാനായിരിക്കും പിന്നെ എല്ലാതും നോക്കണം. പിന്നെ നമുക്ക് വേറൊന്നും ചിന്തിക്കേണ്ട. അവിടെ പിന്നെ കാമ്യകർമ്മങ്ങളോ നമ്മളെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോ വേദങ്ങളിലെ നിർദ്ദേശങ്ങളോ നമ്മളെ കടങ്ങളോ, അതായത് നമുക്കറിയാം പിതൃക്കൾക്കുള്ള കടം, ഋഷിമാർക്കുള്ള കടങ്ങൾ, ഇതൊന്നും നമുക്ക് ചെയ്യണ്ട. ഒരുത്തിന്റെ ആവശ്യമില്ല. എല്ലാ ധർമ്മങ്ങളും നമുക്ക് ഉപേക്ഷിക്കുക എന്ന് പറയുന്നത്. അതാണ് പറഞ്ഞത്, എല്ലാ പാപങ്ങളിൽ നിന്നും ഭഗവാൻ മോചിപ്പിക്കും. അപ്പൊ എല്ലാത്തിന്റെ ഷോർട്ട് കട്ട് ആണ് എന്ത്, ഭഗവാനിലേക്കുള്ള സമർപ്പണം. ഭഗവാനിൽ 100% സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാപം ചെയ്യേണ്ട ആവശ്യമില്ല, പുണ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കർമ്മകാണ്ഡത്തിൽ വളരെ പാപകർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ജ്ഞാനകാണ്ഡത്തിൽ താരതമ്യേന പാപകർമ്മങ്ങൾ ചുരുക്കാണ്. അപ്പൊ കർമ്മകാണ്ഡത്തിൽ പാപകർമ്മം ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പൊ അതിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പല കാര്യങ്ങൾ ലഭിക്കുമ്പോ ചിലപ്പോൾ അതിൽ പാപകർമ്മങ്ങൾ കയറി വരാം. അതാണ് പറഞ്ഞത് കർമ്മകാണ്ഡത്തിൽ. അപ്പോ അതിന് പറഞ്ഞാൽ അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ജ്ഞാനകാണ്ഡത്തിൽ താരതമ്യേന. അപ്പൊ അതെന്താണ്, പാപം ചെയ്യാന്നല്ല, നമ്മൾ ആ ഒരു അവസ്ഥയിലാണ്. ഒറ്റയടിക്ക് ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ലഹരി നിർത്താൻ കഴിയില്ല അല്ലെ. അപ്പൊ ലഹരി കുറച്ച് ദിവസം കൊടുത്ത് മാറ്റി കൊണ്ടുവരുന്ന പോലെ തന്നെയാണ് കർമ്മകാണ്ഡങ്ങളിൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ എന്താണ്, അപ്പൊ അത് പതുക്കെ ഉയർത്താണ്. അത് കുറച്ച് ഭൗതിക മാലിന്യങ്ങൾ നമ്മളെ മാറ്റുകയാണ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അടുത്ത സെക്ഷൻ വരുമ്പോൾ ജ്ഞാനഘട്ടത്തിൽ എത്തുമ്പോഴോ ഒന്നും കൂടെ കുറയാണ്, വീണ്ടും കുറയ്ക്കുകയാണ് ജ്ഞാനകാണ്ഡത്തിൽ വരും. അങ്ങനെ പടിപടിയായിട്ട് നമ്മളെ കുറച്ചു കൊണ്ടുവരാണ് നമ്മളെ വേദങ്ങളിൽ ചെയ്യുന്നത്. അല്ലാതെ വേദങ്ങളിൽ കർമ്മകാണ്ഡം ഉണ്ടല്ലോ അതനുസരിച്ച് ജീവിച്ചാൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ നിൽക്കും. അപ്പൊ നമ്മൾ പാപകർമ്മങ്ങളൊക്കെ വീണ്ടും നമ്മളിൽ വന്നുകൊണ്ടിരിക്കും. ഭക്തിമാർഗത്തിൽ സഞ്ചരിക്കുന്നതിന് പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള അവസരം ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാം. അപ്പൊ അടുത്ത ഘട്ടത്തിൽ കേൾക്കുമ്പോൾ എന്താണ്, ഭക്തിയാണ്. ഭക്തിയിൽ വരുമ്പോ പിന്നെ നമ്മൾ പാപത്തിന്റെ സബ്ജക്റ്റേ വരുന്നില്ല. ഭക്തിയോഗത്തിൽ ഏറ്റവും ഉയർന്ന പദമാണ്. അവിടെ എന്താണ്, നമ്മൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല അല്ലെ. ഭക്തിയിൽ നമ്മ പറയുന്നത് ഒന്നും പ്രതീക്ഷിക്കാതെ അഭിലാഷത ശൂന്യം, ഒന്നും പ്രതീക്ഷിക്കുക, ഭഗവാനെ സർവീസ് ചെയ്യാണ്. അതിന് പറഞ്ഞു അവിടെ വരുമ്പോ പാപത്തിന്റെ അവസ്ഥ, ഭഗവാന് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെക്കുക. ഭഗവത് ഭക്തന് അവിടുത്തെ ഗുണങ്ങൾ തന്നെ ലഭ്യമാവും. ആ അവസ്ഥയിലെത്തുമ്പോൾ നമ്മളെങ്ങനെ ഭക്തന് ഭഗവാന്റെ ഗുണങ്ങൾ തന്നെ ലഭ്യമാകും എന്ന് പറയുന്നത്. ഒരു യഥാർത്ഥ ഭക്തൻ ബ്രാഹ്മണ കുലത്തിൽ ജന്മമെടുത്തില്ലെങ്കിലും അയാൾക്ക് യാഗാദികളിൽ ചെയ്യുന്നതിന് അധികാരമുള്ള ബ്രാഹ്മണന്റെ യോഗ്യതകൾ താനെ ലഭിക്കുന്നു. അപ്പൊ ഉയർന്ന ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ബ്രാഹ്മണ കുലത്തിൽ ജന്മമെടുക്കണം എന്നില്ല. ആ വ്യക്തിക്ക് എല്ലാ യോഗ്യതകളും തനിയെ കിട്ടും. നമ്മളെ വ്യാസദേവൻ അല്ലെ, നമ്മളെ പുരാണങ്ങൾ എല്ലാതും പറഞ്ഞ് വ്യാസദേവന്റെ കാര്യം നമുക്കറിയാം അല്ലെ. അപ്പൊ അത്രയും ഉന്നത ലെവലിലേക്കാണ് എത്തുന്നത്. വ്യാസാസനം ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. സർവശക്തനായ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ ആത്മാർത്ഥ ഭക്തന് ശരിയായ മാർഗത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയും. അപ്പൊ എന്താണ്, ഭഗവാൻ നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട് അല്ലെ, ജീവാത്മാവ് പരമാത്മാവ് രൂപത്തില്. അപ്പൊ അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് എന്താണ്, ആത്മാർത്ഥ ഭക്തന് ശരിയായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. ഭഗവാനോടുള്ള അതിയായ ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിന് അറിയാം നമ്മുടെ ആഗ്രഹം എന്താണ്. അപ്പൊ ആ ആഗ്രഹത്തിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് നൽകിക്കൊള്ളും. നമ്മ പിന്നെ ടെൻഷൻ അടിക്കേണ്ട. നമ്മൾ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാനെ ആരാധിക്കുക. ആ ഒരു ആഗ്രഹം നമ്മളിലേക്ക് വളർത്തെടുക്കാം.
അതാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 11:5-42 പറയുന്നു, സ്വപാദമൂലം ഭജത പ്രിയസ ഭക്താനുഭാവസ്യ ഹരിപരേശ വികർമ്മശ്ച യജോസ്പതീതം കഥാചിത് തുനോതി സർവം ഹൃദി സന്നിവിഷ്ടം. ഭഗവാൻ ഭക്തന് അത്രത്തോളം കൃപാമയനാണ്. ഭക്തൻ ചിലപ്പോൾ വികർമ്മവുമായി ബന്ധപ്പെടുന്നെങ്കിൽ പോലും, വേദവിരുദ്ധമായ പ്രവർത്തികൾ ഏർപ്പെടുന്നു എങ്കിൽ പോലും അവന്റെ ഹൃദയത്തിലിരുന്നുകൊണ്ട് ഭഗവാൻ അവനെ വിലക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടവനാണ്. ഒരു ഭക്തനായി കഴിഞ്ഞാൽ അവൻ തെറ്റുകൾ ചെയ്യാൻ പോണ സമയത്ത് തന്നെ ഭഗവാൻ വിലക്കും നമ്മളെ. അതാണ് പറയുന്നത്. നമ്മൾ തെറ്റുകൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് സമ്മതിപ്പിക്കില്ല ഭഗവാൻ. ആ ഭക്തന്റെ കാരണം എന്താണ്? ഭഗവാന് അത്രയും പ്രിയപ്പെട്ടതാണ് ഭക്തൻ. അതാണ് ഭക്തനെ കൊണ്ട് തെറ്റുകൾ ചെയ്യിപ്പിക്കില്ല എന്നാ പറയുന്നത്. അതാണ് നമ്മൾ ഭക്തനാവാൻ പരിശ്രമിക്കുന്നതിന്റെ കാരണം. ഈ മന്ത്രത്തിൽ ഭക്തൻ ഭഗവാനോട് തന്റെ ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് തന്റെ തെറ്റ് തിരുത്താൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ വീണ്ടും എന്താണ്? ഒരു ഭക്തനാവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ആര്? വീണ്ടും ഈ മന്ത്രത്തിൽ പറയുന്നതാണ്, എന്റെ ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് തെറ്റുകൾ തിരുത്തണമേ. അതിന്റെ അർത്ഥം എന്താണ്? എന്നെ പരിപൂർണമായിട്ട് ഒരു ഭക്തനാക്കി മാറ്റണമേ. ഒരു പരിപൂർണ ഭക്തന് മാത്രമേ ഭഗവാൻ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് തെറ്റുകൾ ചെയ്യാതിരിക്കേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുള്ളൂ. അപ്പൊ അത് തന്നെയാണ് പറയുന്നത്, എന്റെ തെറ്റുകൾ ചെയ്യാതിരിക്കാൻ, ഹൃദയത്തിൽ തെറ്റ് തിരുത്താൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം. ഈശ്വരൻ സർവവും അർപ്പിക്കുന്നത് കൊണ്ട്, ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ട് മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹൃതമായി തീരുന്നു. അപ്പൊ എന്താണ്? എല്ലാതും ഭഗവാനെ സമർപ്പിക്കുമ്പോൾ പിന്നെ എന്താണ്? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് നമ്മൾ എല്ലാ പ്രവർത്തനവും നടക്കുന്നത്. അപ്പൊ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുകയും ചെയ്യുന്നു. അപ്പൊ രണ്ട് കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത്രയുള്ളൂ, എല്ലാതും ഭഗവാന് സമർപ്പിക്കുക. രണ്ട്, അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാൻ അതിന്റെ നിർദ്ദേശങ്ങൾ നമുക്ക് ചെയ്തു നമ്മുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകേണ്ടെന്ന് നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് പറഞ്ഞു തരും. ഈശ്വരൻ രണ്ട് രീതിയിലുണ്ട്. രണ്ട് രീതിയിലാണ് ഈശ്വരൻ മാർഗനിർദ്ദേശം തരുന്നത്. എങ്ങനെയാണ് നമുക്ക് ഭഗവാൻ നിർദ്ദേശങ്ങൾ തരുന്നത് എന്ന് പറയാണ്. ഋഷികളും വേദന്മാരും ആത്മീയ ഗുരുക്കന്മാരും മുഖേന ഒരു രീതി. മറ്റേ രീതി ഭഗവാന്റെ ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് നേരിട്ട് നൽകുക എന്നതാണ്. അപ്പൊ രണ്ട് രീതിയിലാണ് ഭഗവാൻ നമുക്ക് നിർദ്ദേശം തരുന്നത്. ഒന്ന് എന്താണ്? വേദങ്ങൾ, നാം പറയില്ലേ, സാധുശാസ്ത്ര, അത് വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും അല്ലെങ്കിൽ ഭക്തന്മാരും മുഖേന. ഇതാണ് ഒരു മാർഗം. അടുത്തെന്ന് പറഞ്ഞത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട്, ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നേരിട്ട് നൽകുകയാണ് ചെയ്യുന്നത്. രണ്ട് രീതിയിലാണ് ഭഗവാൻ നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഇപ്രകാരം ഭക്തൻ വേദജ്ഞാനിയായി തീരുകയും എല്ലാ വിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ അങ്ങനെ അവസ്ഥയിൽ എത്തുമ്പോൾ നമ്മൾ എന്താണ്? വേദജ്ഞാനിയെ, അതായത് ഭക്തൻ വേദജ്ഞാനിയായി തീരും. വേദജ്ഞാനം എന്ന് പറഞ്ഞത് എന്താണ്? അൾട്ടിമേറ്റ് ഭഗവാൻ അറിയാം. ആ അറിവ് ആർക്ക് കിട്ടും? ഒരു ഭക്തന് കിട്ടും. ഗുരുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ ഭക്തന് ദർശനം നൽകുന്നത്. ഒരു ഗുരുവിന്റെ ആശ്രയിക്കുന്ന ഒരാൾ അവസരം കിട്ടിയാൽ തീരുമാനിക്കാം അയാൾ ഈശ്വര അനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നു. അപ്പൊ നമുക്ക് നേരിട്ട് ഭഗവാന് കിട്ടില്ല, അല്ലെ? അപ്പൊ ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപം തന്നെയാണ്. അതെന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ് ആര്? ഗുരു എന്ന് പറഞ്ഞത്. അപ്പൊ ഒരു ഗുരുവിനെ ആശ്രയിക്കാൻ നമുക്ക് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടി എന്ന്. അതാണ് ഗുരുവിന് അത്ര ഇമ്പോർട്ടൻസ് പറയുന്നത്. അതാണ് ഭഗവാന്റെ അവദാനങ്ങൾ കേൾക്കുന്നതും പ്രകീർത്തിക്കുന്നതും പവിത്ര കർമ്മങ്ങളാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്കറിയാം, ശ്രവണ കീർത്തന, കേൾക്ക, പറയാ, ഭഗവാനെ പറ്റിയുള്ള കഥകൾ ലീലകളൊക്കെ കേൾക്ക, അതിനെപ്പറ്റി നമ്മൾ പറയാം. ഇതൊക്കെ എന്താണ്? ഭക്തിയിലേക്ക് പവിത്ര കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. താൻ ജീവജാലങ്ങളെയും ഹിതകാംക്ഷിയാകിയ എല്ലാവരും തന്നെ കുറിച്ച് പാടണമെന്നും കേൾക്കണമെന്നും ഈശ്വരൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ? നമ്മളായാലും നമ്മളെ പറ്റി നല്ല രീതിയിൽ ആൾക്കാർ പറയാൻ നമുക്ക് ഇഷ്ടമാണ്, അല്ലെ? ഭഗവാനും അത് തന്നെയാണ്. അപ്പൊ അത് തന്നെയാണ് ഭഗവാനെ പറ്റി എപ്പോഴും നമ്മൾ സ്തുതിക്കണം എന്ന് പറഞ്ഞത്. അതിനെ സ്തുതിച്ച് പാടണം, കേൾക്കണം. ഇങ്ങനെ ഈശ്വരനും ആഗ്രഹിക്കുന്നു ഭഗവാനെ സ്തുതിക്കണം എന്ന് പറഞ്ഞതിന്റെ കാര്യം തന്നെ. ഈശ്വര കഥകൾ കേട്ടും കേൾപ്പിച്ചും കൊണ്ടിരിക്കുന്നവന് അനാവശ്യ കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതാവും. ഈശ്വരനിൽ ഭക്തി ഉറയ്ക്കുകയും ചെയ്യും. അപ്പൊ നമ്മളിത് സ്ഥിരമായിട്ട് കേൾക്കണം. എന്നാലേ നമ്മൾ കേൾക്കുകയും വേണം, കേൾപ്പിക്കുകയും വേണം. അപ്പോഴെന്താണ്? മറ്റുള്ള അനാവശ്യമായ കാര്യങ്ങൾ ഇല്ലാതാവും. അല്ലെങ്കിൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയം അതിന്റെ പിറകെ പോകും. നമ്മൾ ഇന്ദ്രിയം എന്താണ്? ഏതിന്റെയെങ്കിലും പിറകെ പോകും. അപ്പൊ ഇന്ദ്രിയത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിൽ കേന്ദ്രീകരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? നമ്മുടെ ഈശ്വരനിൽ, ഭഗവാനിൽ ഭക്തി ഉറയ്ക്കുകയും ചെയ്യും. ഈ നിലവാരത്തിലെത്തിയ ഭക്തൻ ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ ലഭിച്ചവനായിത്തീരുന്നു. അപ്പൊ ഭഗവാന്റെ 9 ഗുണങ്ങള് നമുക്ക് ലഭിക്കും. ഈശ്വരന്റെ ഭക്തന്റെ നിലവാരത്തിലേക്ക് നമ്മൾ എത്താം.
പ്രകൃതിയുടെ താഴ്ന്നതരം ഗുണങ്ങൾ രജോ ഗുണം തമോ ഗുണം അവന് എന്നേക്കുമായി തിരോഭവിക്കുന്നു. ശരിക്കും നമ്മൾ സാത്വിക ഗുണം, രജസ്, തമോ ഈ 3 ഗുണത്തിൽ പറയുമ്പോൾ രജോ തമോ ഗുണം അതാണ് സാധാരണ ജനറൽ ആയിട്ട് എല്ലാവർക്കും ഉണ്ടാവും. കൂടുതൽ രജോ ഗുണമായി നമുക്ക് ഉണ്ടാവും അല്ലെ. ഭൗതിക പ്രകൃതിയിൽ സാധാരണ എല്ലാ ഭൗതികവാദികളൊക്കെ രജോ ഗുണമുള്ളവരായിരിക്കും. അപ്പൊ അതിൽ നിന്ന് മുക്തി നേടാൻ എപ്പോ കഴിയും? നമുക്ക് ഭഗവാനെ പറ്റിയിട്ട് എന്താണ്, ഭഗവാനെ കീർത്തിക്കുക, ഭഗവാനെ ശ്രവിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ താഴ്ന്ന ഗുണത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും. ഭഗവാന്റെ മാർഗത്തെയും ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായത്തെയും അവൻ അറിയുന്നു. എല്ലാ സംശയങ്ങളും അസ്തമിക്കുന്നതുകൊണ്ട് അവൻ പരിശുദ്ധ ഭക്തിയുടെ ഉടമയായിത്തീരുന്നു. വീണ്ടും പറയാണ്, ഭക്തൻ എന്താ ചെയ്യുന്നത്? ഭക്തമാർഗത്തെയും ഭഗവത്പ്രാപ്തിക്കുള്ള ഉപായത്തെ അവൻ അറിയുന്നു. എങ്ങനെയാണ് ഭഗവാനിലേക്ക് എത്താന്ന് എങ്ങനെയെന്ന് അറിയുന്നത്? അതിന്റെ വഴി ഇതൊക്കെ അവന് മനസ്സിലാവും. അപ്പോഴെന്താണ്? അപ്പൊ അവന്റെ എല്ലാ സംശയങ്ങളും മാറും. അവൻ പരിശുദ്ധ ഭക്തിയുടെ ഉടമയായിത്തീരും. കാരണം നമ്മുടെ ഉള്ളിൽ ആഗ്രഹം വരാണ്, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഭക്തി അല്ലെങ്കിൽ ഭക്തനായി മാറും. ഹരേ കൃഷ്ണ. അപ്പൊ ഈ മന്ത്രത്തില് ലാസ്റ്റ് മന്ത്രമാണത്. 18ാമത്തെ മന്ത്രത്തില് പറയുന്നത് ഇതാണ്, ഭഗവാൻ ഞാൻ എന്തെല്ലാം, ഏറ്റവും ഇമ്പോർട്ടൻസ് അതാണ്, ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് എന്റെ പൂർവ പാപ കർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്ന അങ്ങേക്ക് അറിയാം അല്ല. അപ്പൊ ഭക്തൻ പറയാണ്, കാരണം അതിന് ഭക്തനായി വരുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യാൻ തുടങ്ങും. വേറൊരു ചിന്തയില്ല നമ്മള്. അപ്പൊ പിന്നെ എനിക്ക് എന്റെ ഈ സമയത്ത്, എന്റെ മരണ സമയത്ത് എനിക്ക് സ്മരിക്കാനുള്ള കഴിവ് അടക്കം ഉണ്ടാവില്ല, അതടക്കം മറന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ ഇനി പിന്നെ പറയുന്നത്, ഭഗവാനെ ശരിയ മാർഗത്തിൽ ഇനിയും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എന്നെ ആ മാർഗത്തിലേക്ക് നയിച്ചാലും എന്നൊക്കെ ഉള്ള ഒരു പ്രാർത്ഥനയാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ മെയിനായിട്ട് ചുരുക്കി പറഞ്ഞത് ഇത്രയുള്ളൂ ഇതില്. കാരണം ഭഗവാനെ ആശ്രയിക്കാതെ നമ്മ പ്രാക്ടീസ് ചെയ്യാതെ ഒരിക്കലും നമുക്ക് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ കഴിയില്ല. പ്രാക്ടീസ് നമ്മൾ ചെയ്തിരിക്കണം. അത് ഇന്ന് ചെയ്യാൻ പറ്റും ഇന്ന്, നാളെ ചെയ്യാൻ പറ്റും നാളെ. അതിന് നമ്മൾ, കാരണം മരണസമയത്ത് ആയ സമയത്ത് നമ്മളെ ശരീരമായിട്ടും മാനസികമായിട്ടും നമുക്ക് പ്രശ്നങ്ങളായിരിക്കും. അപ്പൊ അതിന് പറഞ്ഞത് അഡ്വാൻസ്, നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അഡ്വാൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കും. നമ്മ മറന്നാലും ഭഗവാൻ മറക്കില്ല. അതാണ് ഇമ്പോർട്ടന്റ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ മനുഷ്യജന്മം കിട്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഉപയോഗിക്കാം. പിന്നെ നമ്മളിപ്പോ പറഞ്ഞതുപോലെ ഈശ്വരൻ 2 രീതിയിലുണ്ട്. ഈശ്വരൻ 2 രീതിയിലാണ് ഉപദേശങ്ങൾ തരുന്നത്, ഗുരു സാധുശാസ്ത്രം. പിന്നെ എന്താ പറയുന്നത്, ആ ഭക്തന്റെ ഹൃദയത്തിലിരുന്ന്. 2 രീതിയിൽ നമുക്ക് ഭഗവാന്റെ നിർദ്ദേശങ്ങള് നമുക്ക് ലഭിക്കും. ഹരേ കൃഷ്ണ. പറഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ.